ബംഗളൂരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ വിനീഷ് കോടിയേരിയുടെ തിരുവനന്തപുരത്തെ വീടിനു മുന്നിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഭീഷണിപ്പെടുത്തിയെന്ന് ഭാര്യ റിനീറ്റ പറഞ്ഞു. മഹസറിൽ ഒപ്പിടാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഭീഷണിപ്പെടുത്തിയെന്ന് ഭാര്യ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി. എന്നാൽ അങ്ങനെ ഒപ്പിടാൻ കഴിയില്ലെന്ന് ഭാര്യ റിനീറ്റ നിലപാടെടുത്തു. ബിനീഷ് കോടിയേരിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഭീഷണിപ്പെടുത്തിയെന്ന് ബിനീഷ് കോടിയേരിയുടെ ഭാര്യ റിനീറ്റ വ്യക്തമാക്കി. മഹസർ രേഖയിൽ ഒപ്പിടാൻ ഭീഷണിപ്പെടുത്തിയെന്ന് ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തോ ഒരു കാർഡ് കൊണ്ടുവന്ന് ഇവിടെ നിന്ന് കണ്ടെടുത്തതാണെന്ന് അധികൃതർ പറഞ്ഞുവെന്നും അതിൽ ഒപ്പിടണമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഭാര്യ പറഞ്ഞു. എന്നാൽ അങ്ങനെ ഒപ്പിടാൻ കഴിയില്ലെന്നാണ് ഭാര്യ റിനീറ്റ നിലപാടെടുത്തത്. ഇന്നലെ രാവിലെ തുടങ്ങിയ റെയ്ഡ് ഇന്നലെ രാത്രി 11:30 അവസാനിച്ചുവെന്ന് ഭാര്യയുടെ അമ്മ പറഞ്ഞു. ഇഡി അധികൃതർ തങ്ങളെ മാനസികമായി പീഡിപ്പിച്ചുവെന്നും റിനീറ്റ കൂട്ടിച്ചേർത്തു. അമ്മയും മക്കളെ രണ്ട് മുറികളിലായാണ് പൂട്ടിയിട്ടതെന്നും ഇവർ ആരോപിച്ചു. ബിനീഷിന്റെ ഭാര്യയെ കാണണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ വീട്ടിലെത്തി. ബിനീഷിന്റെ ഭാര്യ വീട്ടുതടങ്കലിലാണെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. അതിനിടെ ബാലാവകാശ കമ്മീഷനും സ്ഥലത്തെത്തി. ബിനീഷിന്റെ കുട്ടികളെ ഇഡി തടഞ്ഞുവെച്ചിരിക്കുന്നുവെന്ന പരാതിയിലാണ് നടപടി. ബിനീഷിന്റെ ഭാര്യയും കുട്ടികളെയും അമ്മായിയെയും പുറത്തേക്ക് വന്ന് കമ്മീഷനെ കാണാൻ അനുവദിച്ചു. പരിശോധനയ്ക്കായി ഇന്നലെ രാവിലെയാണ് ബിനീഷിന്റെ കൊടിയേരി എന്ന വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ എത്തിയത്. പരിശോധന ഇന്നലെ രാത്രി 7 മണിയോടെ അവസാനിച്ചുവെങ്കിലും മഹസറിൽ ഒപ്പിടാൻ ബിനീഷിന്റെ ഭാര്യ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് ഇഡി ഉദ്യോഗസ്ഥർ വീട്ടിൽ തുടരുന്നത്. ബിനീഷിന്റെ ഭാര്യയും ഭാര്യയുടെ മാതാപിതാക്കളും കുഞ്ഞുമാണ് വീട്ടിലുള്ളത്. വീടിന് മുന്നിലെത്തിയ ബന്ധുക്കൾ ബിനീഷിന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും ഭക്ഷണം കൊടുത്തുവിട്ടു. ബന്ധുക്കളെ വീട്ടിൽ കടക്കുന്നതിൽ നിന്ന് തടഞ്ഞു. പൂജപ്പുര പോലീസ് ബന്ധുക്കളോട് മടങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ബിനീഷിന്റെ ഭാര്യയെ കാണാതെ തിരികെ പോകില്ലെന്നാണ് ബന്ധുക്കളുടെ നിലപാട്. ഇതോടെയാണ് ബാലാവകാശ കമ്മീഷനും എത്തിയത്. ഗേറ്റിന് മുന്നിൽ ബന്ധുക്കൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. അതേസമയം വീടിനുള്ളിലുള്ളവർ മറ്റുള്ളവരെ കാണാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചു എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. സ്ഥലത്തേക്ക് കൂടുതൽ പോലീസ് എത്തുകയാണ്. ഇതിനിടെയാണ് ബാലാവകാശ കമ്മീഷൻ അംഗങ്ങൾ എത്തിയത്. ബാലാവകാശ കമ്മീഷനെ കടത്തിവിടാൻ കഴിയില്ലെന്ന് ഇഡി നിലപാടെടുത്തു. ഇതോടെ ബാലാവകാശ കമ്മീഷൻ നോട്ടീസ് നൽകി. അങ്ങനെ തീർത്തും അസാധാരണമായ സംഭവങ്ങളാണ് അരങ്ങേറിയത്. ഇതോടെയാണ് അമ്മായിയും ഭാര്യയും കുട്ടിയെയും പുറത്തിറക്കി വിട്ടത്. രേഖകളിൽ ഒപ്പിടില്ലെന്ന് ബിനീഷിന്റെ ഭാര്യയും അമ്മായിയും തീർത്തും പറഞ്ഞു. അനൂപ് മുഹമ്മദിന്റെ ഡെബിറ്റ് കാർഡ് അടക്കം കണ്ടെത്തിയ വസ്തുക്കൾ ഇഡി കൊണ്ടുവന്നു വെച്ചതെന്ന് ബിനീഷിന്റെ കുടുംബം ആരോപിക്കുന്നു. അഭിഭാഷകനെ വീടിനകത്ത് കടക്കാൻ ഉദ്യോഗസ്ഥർ അനുവദിച്ചില്ല. രാത്രി 11:30 അഡ്വക്കേറ്റ് മുരുക്കുംപുഴ വിജയകുമാർ ഇഡിക്കെതിരെ രംഗത്തെത്തി. പ്രതിയല്ലാതിരുന്നിട്ടും ബിനീഷിന്റെ ഭാര്യയും ബന്ധുക്കളെയും വീട്ടുതടങ്കലിലാക്കിയെന്ന് ആരോപിച്ചു. ഇന്ന് കോടതിയെ സമീപിക്കുമെന്നും വ്യക്തമാക്കി. ഇതിനിടെയാണ് ബാലാവകാശ കമ്മീഷൻ എത്തിയത്. അതേസമയം ബിനീഷ് കോടിയേരിയുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. തുടർച്ചയായി 7-ാം ദിവസമാണ് ചോദ്യം ചെയ്യൽ. ബിനീഷിന്റെ അക്കൗണ്ടിലേക്ക് പണം അയച്ചവരെ കണ്ടെത്താൻ കേരളത്തിലെ ബാങ്കുകൾക്കും ഇഡി നോട്ടീസ് നൽകി. ബിനീഷിന്റെ ബിനാമികൾ എന്ന് സംശയിക്കുന്നവരെ ചോദ്യം ചെയ്യലിനായി അന്വേഷണ സംഘം വിളിപ്പിച്ചിട്ടുണ്ട്. അതിൽ ചിലർ ഇന്ന് ഹാജരാകും. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ വെബ്സൈറ്റായ malayalam.samayam.com സന്ദർശിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സമയം മലയാളം ഫ്രം ടൈംസ് ഇന്റർനെറ്റ്.